ചെറുപ്പത്തിലെ പിടികൂടിയ ആസ്മയെ കൂസാതെ 7 ഭൂഖണ്ഡങ്ങളിലെ 7 അഗ്നിപർവ്വതങ്ങൾ കീഴടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാവാനുള്ള തയ്യാറെടുപ്പിലാണ് ആലപ്പുഴ മാരാരിക്കുളം സ്വദേശിനി മിലാഷ ജോസഫ്. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ 5895 മീറ്റർ ഉയരം, ഇറാനിലെ ദശാവന്ത് 5609 മീറ്റർ ഉയരം എന്നീ അഗ്നിപർവ്വതങ്ങൾ മിലാഷ ഇതിനോടകം കീഴടക്കിക്കഴിഞ്ഞു. കാസ്പിയൻ കടലിൻ്റെ തെക്കേ അറ്റത്താണ് ദശാവന്ത് അഗ്നിപർവ്വതം. സ്കൂൾ പഠനകാലത്ത് സാഹസിക ഇനങ്ങളോടായിരുന്നു കൂടുതൽ താൽപ്പര്യം. ആസ്മ വില്ലനായപ്പോൾ വാശിയായി. ശ്വസനം നിയന്ത്രിക്കാനുള്ള നിരന്തര പരിശീലനത്തിലൂടെ ശാരീരിക ക്ഷമത മിലാഷ നേടിയെടുത്തു. ഭാരമുള്ള ബാക്ക് പാക്കുമായി ദിവസവും 10 കിലോമീറ്റർ നടക്കുമായിരുന്നു. 7 വോൾക്കാനിക് സമ്മിറ്റ് ചലഞ്ചിനായി പരിശീലനം നൽകുന്ന RMI എക്സ്പെഡീഷൻ എന്ന സംഘടന ആവശ്യമായ പരിശീലനം നൽകി. 42 ഡിഗ്രി വരുന്ന ചൂടും പർവ്വതത്തിൽ നിന്നും വമിക്കുന്ന സൾഫറും ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. നമസ്കാരം, എൻ്റെ പേര് മിലാഷ ജോസഫ്. എൻ്റെ വീട് ഇവിടെ മാരാരിക്കുളം ആലപ്പുഴയിലാണ്. ഞാൻ പഠിച്ചതെല്ലാം +2 വരെ TKM സെമിനാരി പബ്ലിക് സ്കൂൾ. അത് കഴിഞ്ഞ് ഞാൻ BBA യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആലപ്പുഴയിൽ പഠിച്ചു. എൻ്റെ MBA ചെയ്യാനായിട്ട് ഞാൻ ഡബ്ലിനിലാണ് പോയത്. ഡബ്ലിൻ ബിസിനസ് സ്കൂളിൽ MBA കഴിഞ്ഞു. MA ഇൻ അക്കൗണ്ടിങ് ആൻഡ് ഫൈനാൻസ് അത് ഞാൻ ഡബ്ലിനിൽ കംപ്ലീറ്റ് ചെയ്തു. ഞാനിപ്പോൾ ഒരു ഫിൻടെക് കമ്പനിയിൽ ഫൈനാൻഷ്യൽ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സോ എനിക്ക് കോവിഡ് പീരീഡിൽ എനിക്ക് അത്ലറ്റിക് ഐറ്റംസ് ഒന്നും പണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഭയങ്കര ആസ്മാറ്റിക് ആയിരുന്നു. സോ കോവിഡ് പീരീഡിൽ എനിക്കൊരു ആംബിൾ എമൗണ്ട് ഓഫ് ടൈം കിട്ടി എൻ്റെ ഒരു ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ. സോ അതിൽ നിന്ന് ഞാൻ തിങ്ക് ചെയ്തു, ഓക്കെ, വി ഹാവ് ടു ഡു സംതിങ് ഡിഫറെൻറ്റ്. ഫസ്റ്റ് ഞാനപ്പോൾ ഒരു അഡ്വഞ്ചർ സ്പോർട്സ് എന്നുള്ള നിലയിൽ സ്കൈ ഡൈവിങ് ഓപ്റ്റ് ചെയ്തു. ആ പീരീഡിൽ കുറേ ഡിഫിക്കൽട്ടീസ് വിസ കിട്ടാനും പിന്നെ ലോക്ക്ഡൗൺ ഇഷ്യൂസും കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിങ്ങനെ വേറെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ടെഡെക്സ് ടോക്സ് കാണാൻ തുടങ്ങിയത്. അതിൽ സത്യാരൂപ് സിദ്ധാന്ത എന്ന് പറഞ്ഞൊരു പേഴ്സൻ്റെ ടോക്ക് കാണുകയും അദ്ദേഹം അസ്മാറ്റിക് ആയിരുന്നു. അദ്ദേഹം 7 വോൾക്കാനിക് സമ്മിറ്റ് ആൻഡ് 7 കോണ്ടിനെൻ്റൽ സമ്മിറ്റും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അവിടെ നിന്നാണ് ഞാൻ തിങ്ക് ചെയ്യുന്നത്, ഓക്കെ, വൈ നോട്ട് വോൾക്കാനിക് സമ്മിറ്റ്. അങ്ങനെ ഞാനിപ്പോൾ കറൻ്റ്ലി വോൾക്കാനിക് സമ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൗണ്ട് കിളിമഞ്ചാരോ ടാൻസീനിയ ആഫ്രിക്കയിലുള്ള മൗണ്ടൻ കവർ ചെയ്തു. മൗണ്ട് എമവൻറ്റ് ഇറാനിലുള്ള മൗണ്ടൻ ഏഷ്യ കവർ ചെയ്തിരിക്കുന്നു. ഇത് ഞാൻ ചെയ്യുന്നത് ഒരു വിമൻ എംപവർമെൻറ്റ് തീമിലാണ്, ഒരു വിമൻ്റെ സൈക്കോളജിക്കൽ എംപവർമെൻറ്റ്. ഇപ്പോൾ എല്ലാവരും സോഷ്യൽ കൺസ്ട്രെയിൻസ് ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ട് വിമൻസ്. സോ അതിൽ നിന്നെല്ലാം നമ്മൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഓവർകം ചെയ്യാം. ഈ ഒരു മെസ്സേജാണ് എനിക്ക് പാസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. മാരാരിക്കുളം ചൊക്കം തയ്യിൽ റിട്ടയേർഡ് ഗവൺമെൻറ് ITI പ്രിൻസിപ്പൽ ജോസഫ് മാരാരിക്കുളത്തിൻ്റെ മകളാണ് മിലാഷ. സഹോദരൻ മിഖിലേഷ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ്. അമ്മ ബിബി ജോസഫ്. സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും തന്നെ അവൾക്ക് എപ്പോഴും ഡിസിഷൻ മേക്കിങ്ങിന് ഞാൻ എല്ലാവിധ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. കാര്യം അപ്പോൾ എങ്ങനെ നമ്മൾ സാധാരണ പെൺകുട്ടികളോട് നമ്മൾ ഓടാൻ പാടില്ല, ചാടാൻ പാടില്ല, നടക്കാൻ പാടില്ല, അന്യ വീട്ടിൽ താമസിക്കേണ്ടതാണ്, വലിയവൻ്റെ വീട്ടിൽ പോയി താമസിക്കേണ്ടതാണ്, ആ രീതിയിലുള്ള ഒരു സംസാരമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെപ്പോഴും ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഡിസിഷൻ മേക്കിങ് നടത്തുന്നത്. ഇപ്പോഴും അയർലൻഡിൽ ജോലിക്ക് പോയപ്പോഴും അതുപോലെ തന്നെ 2 അഗ്നിപർവ്വതങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അവൾ ഡിസിഷൻ എടുത്തിട്ട് ഞങ്ങൾ അപ്രൂവലിന് അയച്ചു തരികയാണ്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോഴിങ്ങനെ രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത് കേൾക്കുന്ന രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, അവരുടെ വഴിക്ക് വിടുക. ഓരോ രീതിയിൽ ഇപ്പോൾ പർവ്വതം കയറണമെന്നില്ല, അവരുടെ ഡിസിഷൻ മേക്കിങ്ങിന് നമ്മൾ വിട്ടുകഴിഞ്ഞാൽ അവരെ ഏതെങ്കിലും രീതിയിൽ അവരുടേതായ രീതിയിൽ ഒരു അച്ചീവ്മെൻറ്റ് നമുക്ക് ഉണ്ടാക്കി തരും. അല്ലാതെ പഴയ രീതിയിൽ ഞങ്ങൾ ഞാൻ വീണ്ടും ആവർത്തിക്കുക, അന്യ കുടുംബത്തിൽ താമസിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അവരെ വിരട്ടി അവരുടെ ജീവിതം നല്ല ഒരു പ്രോഗ്രസീവായ ജീവിതം കളരുമെന്നാണ് എനിക്ക് മാതാപിതാക്കന്മാരോട് പറയാനുള്ളത്. കൊല്ലം TKM സ്കൂളിൽ നിന്ന് +2 പാസ്സായ ശേഷം UTIയിൽ നിന്ന് മിലാഷ BBAയും ഡബ്ലിൻ ബിസിനസ് സ്കൂളിൽ നിന്ന് MBAയും കരസ്ഥമാക്കി. തുടർന്ന് ICD ബിസിനസ് സ്കൂളിൽ നിന്നും ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിങ്ങിൽ MAയും നേടി. അയർലൻഡിൽ അസിസ്റ്റന്റ് ഫിനാൻസ് കൺട്രോളറാണ് മിലാഷ ഇപ്പോൾ. ചിലിയിലെ ഓജസ് ഡെർസലാഡോ, മെക്സിക്കോയിലെ പിക്കോഡിയോ റിസോബ, റഷ്യയിലെ മൗണ്ട് എൽബ്രസ്, പപ്പുഗിനിയിലെ മൗണ്ട് ഗിലൂവി, അന്റാർട്ടിക്കയിലെ മൗണ്ട് സൈഡ്ലി എന്നീ അഗ്നിപർവ്വതങ്ങൾ കൂടി കീഴടക്കുമ്പോൾ 7 ഭൂഖണ്ഡത്തിലെ 7 അഗ്നിപർവ്വതങ്ങളുടെ മുകളിൽ ദേശീയ പതാക പാറിക്കുന്ന ഇന്ത്യയിലെ 2ാമത്തെ പർവ്വതാരോഹകയാകും മിലാഷ. മിലാഷയോടൊപ്പം 2 പോട്ടർമാർ,
പാചക വിദഗ്ധർ, 2 ഗൈഡുകൾ എന്നിവർ സംഘാംഗങ്ങളായി ഉണ്ടായിരുന്നു. യാത്രയിൽ ഇടയ്ക്കിടെ ശരീരഭാരം, ഓക്സിജൻ ലെവൽ, ശ്വസനം എന്നിവ ശ്രദ്ധിക്കും. 2 സെറ്റ് ഷൂസ്, ജാക്കറ്റ്, ഹൈക്കിംഗ് പോൾ, സൺസ്ക്രീൻ ഓയിൻമെന്റ് എന്നിവ കയ്യിലുള്ള ബാഗിൽ കരുതും. ഓക്സിജൻ സിലിണ്ടർ, ബേസ് ക്യാമ്പുമായി ബന്ധപ്പെടാനുള്ള വയർലെസ് സംവിധാനം എന്നിവ സഹായികളുടെ പക്കൽ ഉണ്ടാകും. 45 ഡിഗ്രി കുത്തനെയുള്ള കയറ്റവും ഇറക്കവും പ്രയാസപ്പെടുത്തിയപ്പോൾ എതിരെ വന്ന 66 വയസ്സുള്ള സ്വിറ്റ്സർലൻഡുകാരന്റെ മുഖത്തെ പ്രസരിപ്പ് എല്ലാ ബുദ്ധിമുട്ടുകളും മറന്ന് മുന്നേറുവാൻ പ്രചോദനമായി എന്ന് മിലാഷ പറഞ്ഞു. 2 കാലിലുമിട്ട സ്റ്റീൽ കമ്പികളുമായിട്ടായിരുന്നു ഇദ്ദേഹം കൊടുമുടി കയറിയത്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, മൗണ്ട് കിളിമഞ്ചാരോയിൽ ഞാൻ പോയപ്പോൾ ഒരു ഓൾഡ് ഏജ് 12 പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലൊരു 66 ഇയർ ഓൾഡ് ഒരു മാനെ ഞാൻ കണ്ടുമുട്ടിയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാലിലെല്ലാം സ്റ്റീൽ ഇട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചെവി കേൾക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാലിനെല്ലാം ഭയങ്കര വേദനയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ മുഖത്തെ സന്തോഷം കാണാനായിട്ടാണ് ഞാൻ ഈ സബ്മിറ്റ് ചെയ്യാൻ വന്നേക്കുന്നത്. പുള്ളിക്കാരിയുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു മൗണ്ടൻ ആയിരുന്നു കിളിമഞ്ചാരോ. അത് ഭയങ്കര ഇൻസ്പയറിങ് സ്റ്റോറി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ ഫ്യൂച്ചറിൽ എനിക്ക് ഈ 7 വോൾക്കാനിക് സമ്മിറ്റ്സ് അത് കവർ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്ക് എല്ലാ വിമനോടും പറയാനായിട്ടുള്ളത്, നിങ്ങൾ സോഷ്യൽ കൺസ്ട്രെയിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു ബാക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ട്രൈ യുവർ ബെസ്റ്റ്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. നിങ്ങൾ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാലേ ആ ഒരു കൺസ്ട്രെയിൻ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഒരു പെൺകുട്ടി എന്ന പരിമിതിയിൽ മിലാഷയെ മാതാപിതാക്കൾ വീട്ടിനുള്ളിൽ ഒതുക്കിയില്ല. സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അവർ ചെറുപ്പം മുതലേ മിലാഷയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്രകാരമുള്ള ഒരു പ്രോത്സാഹനം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ മാരാരിക്കുളം ചൊക്കം തയ്യൽ കുടുംബാംഗമായ ഈ 30 വയസ്സുകാരി ഇന്ന് ലോകം ശ്രദ്ധിക്കുന്ന വ്യക്തിയായി മാറുമായിരുന്നില്ല. മംഗളം മീഡിയ നെറ്റ്വർക്ക്, ആലപ്പുഴ.